ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ക്യാരറ്റ് പുഡിങ്ങിൻ്റേതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ ക്യാരറ്റ് പുഡിങ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. വീട്ടിൽ പാർട്ടികളോ എന്തെങ്കിലും ഫംഗ്ഷനോ ഒക്കെ നടക്കുന്ന സമയത്ത് എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ക്യാരറ്റ് പുഡിങ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ മുമ്പ് ഒരു ക്യാരറ്റ് പുഡിങ്ങിൻ്റെ വീഡിയോ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അതിനെ ഒരുപാട് പേര് കണ്ടിട്ട് നല്ല കമൻസൊക്കെ വന്നിട്ടുണ്ട്. അതിൽ കുറേ ആൾക്കാർ കമൻസിൽ കുറേ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള ക്യാൻസറൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ പുഡിങ് ഉണ്ടാക്കാനായിട്ട് 500 ഗ്രാം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞിട്ട് കേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്യാരറ്റ് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ ക്യാരറ്റ് ഇതുപോലെ റൗണ്ടാക്കി ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് ആദ്യം തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുക്കറിലിട്ടാണ് കേട്ടോ വേവിക്കുന്നത്, പെട്ടെന്ന് തന്നെ റെഡി ആക്കി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 4 ഏലക്കായ് ജസ്റ്റ് ഒന്ന് കീറിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് പുഡിങ്ങൊക്കെ ഏലക്കായ് ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി വെച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിക്കാം കേട്ടോ. 2 വിസിൽ വന്നാൽ മതി ക്യാരറ്റ് റെഡി ആയിക്കോളൂ. ഇനി നമുക്ക് പുഡിങ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാൻ 1 ലിറ്റർ പാല് വെച്ചിട്ടാണ് പുഡിങ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് 20 ഗ്രാം ചൈന ഗ്രാസ് എടുക്കുന്നുണ്ട് കേട്ടോ. 10 ഗ്രാമിൻ്റെ 2 പേക്ക് ചൈന ഗ്രാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ പാർട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത്രയും ചൈന ഗ്രാസ് എടുക്കുക കേട്ടോ. ഇതിൽ കുറക്കേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പാർട്ടികൾക്കൊക്കെ ആകുമ്പോൾ പുഡിങ് അത്യാവശ്യം ഒരു കട്ടിയിൽ കിട്ടണമല്ലോ. അതിനാണ് 20 ഗ്രാം ചൈന ഗ്രാസ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ചൈന ഗ്രാസ് എടുത്തിട്ട് നമ്മൾ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് തന്നെ അത് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊരു 10 മിനിറ്റ് കുതിർക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചൈന ഗ്രാസ് ഒന്ന് കുതിർക്കാൻ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരച്ചെടുക്കാൻ ഞാൻ പാലൊഴിക്കുന്നുണ്ട് കേട്ടോ. 1/2 കപ്പ് പോലും പാലൊഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുഡിങ് ഉണ്ടാക്കാനായിട്ട് വെച്ചിട്ടുള്ള ആ പാലിൽ നിന്ന് തന്നെ കുറച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതായത് ക്യാരറ്റ് നന്നാക്കി പാലും ചേർത്തിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് പുഡിങ് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും ചേർക്കുന്നുണ്ട് കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്ക് നിർബന്ധമാണ്, പാർട്ടികൾക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിർബന്ധമാണ്, എന്നാലേ പുഡിങ്ങിന് ടേസ്റ്റ് കിട്ടുള്ളൂ. ഞാനിപ്പോൾ 200 ഗ്രാമിൻ്റെ ഒരു ബോട്ടിൽ മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണ്ടവർക്ക് കൂടുതൽ ചേർക്കുക കേട്ടോ. എന്നിട്ട് മധുരം നോക്കുക കേട്ടോ, കറക്റ്റാണോ നോക്കുക. പുഡിങ് ആകുമ്പോൾ അത്യാവശ്യം മധുരം വേണം. പിന്നെ മധുരം വേണമെങ്കിൽ പഞ്ചസാര ചേർത്താൽ മതി. അപ്പോൾ ഞാൻ തീ ഓൺ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ചെറിയ തീയിൽ വെക്കുക കേട്ടോ. ഇളക്കിയിട്ട് പാലൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് പാൽ ഇളക്കാതിരിക്കരുത്, നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ അതേസമയം തന്നെ ഞാൻ അടുപ്പിൽ ചൈന ഗ്രാസ് മെൽറ്റ് ആകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൈന ഗ്രാസ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ചൈന ഗ്രാസ് മെൽറ്റ് ആക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടും ഒരേ സമയം തന്നെ ചെയ്യുക കേട്ടോ. ഒരടുപ്പിൽ ചൈന ഗ്രാസ് മെൽറ്റ് ആക്കാൻ വെച്ചിട്ടുണ്ട്, മറ്റേ അടുപ്പിൽ പാലും ചെറിയ തീയിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടും ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ പാലൊന്ന് ജസ്റ്റ് ചൂടായി വന്നാൽ നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ക്യാരറ്റ് അരച്ചു വെച്ചതും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നന്നായിട്ട് മിക്സാക്കിയിട്ട് പാല് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പുഡിങ് ഉണ്ടാക്കുമ്പോൾ പാല് ഓവറായിട്ട് തിളപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് ചെറിയ തീയിൽ വെക്കുക കേട്ടോ. നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ചൂടാക്കി തിളപ്പിച്ചെടുക്കുന്നതിനേക്കാളും നല്ലതാണ് പാല് ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി ഇളക്കി ചൂടാക്കിയെടുക്കുന്നതാണ് പുഡിങ്ങിന് നല്ലത്. അപ്പോൾ ഞാൻ പാലൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. മറ്റേ അടുപ്പിലേതാ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മെൽറ്റായിട്ട് വന്നിട്ടുള്ള ചൈന ഗ്രാസ് ഈ പുഡിങ്ങിൻ്റെ മിക്സിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് രണ്ടിൻ്റെയും ചൂട് ഒരേ ലെവലായിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. രണ്ടും ചൂടായിരിക്കുന്ന സമയമാവണം. അപ്പോൾ ഞാൻ ചൈന ഗ്രാസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൈന ഗ്രാസ് ഒഴിച്ച പാടെ പാല് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും അതെത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ 20 ഗ്രാം ചൈന ഗ്രാസ് മെൽറ്റാക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സാക്കുക കേട്ടോ. നന്നായിട്ട് മിക്സാക്കിയ ശേഷം
രണ്ട് മിനിറ്റ് നിന്നാൽ മതി കേട്ടോ. പാല് തിളപ്പിക്കണ്ട, രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കിയ ശേഷം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ ഒരു ട്രേ ആണ് എടുത്തത്, അതിലേക്ക് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചൂടോടെ തന്നെ ഫ്രിഡ്ജിൽ വെക്കേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ബബിൾസ് ഒക്കെ ഉണ്ടാവും, അതൊരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് വലിയ ഒന്ന് എടുത്ത് കളയാം കേട്ടോ. അല്ലെങ്കിൽ പുഡിങ് സെറ്റാകുന്ന സമയത്ത് ഒരു വൃത്തി കിട്ടൂല, അങ്ങനെ ഇതിൻ്റെ മുകളിലുള്ള ബബിൾസ് ഒക്കെ എടുത്ത് കളഞ്ഞു. ഇനി ഇത് സെറ്റായി വരട്ടെ, ആ സമയം നമുക്ക് പുഡിങ് ഡെക്കറേഷൻ ചെയ്യാനുള്ള ഇത് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ഒരു ക്യാരറ്റ് എടുത്ത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, എന്നിട്ട് അത് പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഈ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞിട്ട് ക്യാരറ്റിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കി ഇളക്കിയിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റും ഒന്ന് ജസ്റ്റ് ഒന്ന് എന്താ വെന്ത് വരും, പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞിട്ട് ഇത് പിടിക്കൂട്ടോ. അപ്പോൾ ഇത് അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് ഞാൻ പുഡിങ് ഡെക്കറേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് പുഡിങ് കഴിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ അതൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാനത് തണുത്തതിന് ശേഷം പുഡിങ്ങിൻ്റെ ട്രേയുടെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് സെറ്റ് ആവുന്നതിൻ്റെ മുമ്പ് തന്നെ എങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം. ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലോട്ട് മാറ്റാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ പുഡിങ് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. പുഡിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചൊരു സംശയമാണ്, പുഡിങ്ങിൻ്റെ വില അറിയുമോ എന്ന് കേട്ടോ. ഞാൻ സാധാരണ പുറത്തേക്ക് സെയിൽ ചെയ്യാറില്ല. അപ്പോൾ പുഡിങ് സെയിൽ ചെയ്യുന്ന ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്, നമ്മൾ പുഡിങ് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എത്ര ചിലവായി എന്ന് അവിടെ എഴുതി വെക്കുക, അതിനുശേഷം നമുക്കൊരു അതിലേക്കൊരു നമുക്ക് ഒരു 200-300 രൂപ വേണമെങ്കിൽ കൂട്ടാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഇതുപോലത്തെ ഒരു പുഡിങ്ങിന് 500 രൂപ ഒക്കെ ആ ഒരു റേറ്റാണ് കേട്ടോ വരിക. പിന്നെ ഇളനീർ പുഡിങ്ങിനാണെങ്കിൽ കുറച്ച് കൂടുമെന്ന് പറഞ്ഞു, ഒരു 700 രൂപ വരെയൊക്കെ നമുക്ക് വാങ്ങാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഇത്രയും വലുപ്പമുള്ളൊരു ട്രയൽ ഉണ്ടാക്കുന്നതിന്. അപ്പോൾ പുഡിങ്ങിൻ്റെ റേറ്റിൻ്റെ കാര്യം എങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കേണ്ട. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.